ഹായ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു റൈസ് കുക്കിൽ. ഞാനിന്നിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത് നമ്മൾ ടൂണ വെച്ചിട്ട് ഒരു റൈസാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഒരു സാധനമാണ് ടൂണ. നമ്മൾ ചൂത മീൻ വെച്ചിട്ടാണ് ഇത് ഡബയിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചൂത മീൻ കയ്യിലുണ്ടെങ്കിൽ അത് ഉപ്പിട്ട് വേവിച്ചിട്ട് ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്തെടുക്കുക. അതല്ല ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് റൈസ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനൊരു പാത്രം വെച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സവാള ഒന്ന് വഴറ്റിയെടുക്കണം. ഞാൻ 2 വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. സവാള വഴറ്റാനായിട്ട് കുറച്ച് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. സവാള വഴറ്റാൻ മാത്രമുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് മസാല ഒക്കെ റെഡി ആയതിന് ശേഷം ഉപ്പൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉള്ളി നല്ലോണം വഴന്ന് വരണം. അപ്പോൾ അതുവരെ നമുക്ക് വഴറ്റി കൊടുക്കാം. 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കുറേശ്ശെ മതി, കാരണം ഫിഷ് ആയ കാരണം തന്നെ കൂടുതൽ മസാലകൾ ആവശ്യമില്ല. നമുക്ക് പെട്ടെന്നൊക്കെ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഇത് കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്നൊരു വെറൈറ്റി റൈസ് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ഫിഷൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ റൈസ് ഇഷ്ടമാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതൊന്ന് വാടി വരുന്ന വരെ വെയിറ്റ് ചെയ്യുക. ഉള്ളി ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു 2-3 പച്ചമുളക്, അത് നിങ്ങളെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയും നല്ല പേസ്റ്റ് രൂപത്തിലാകണം, എന്നാലാണ് നമ്മളെ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ തക്കാളിയൊക്കെ നല്ല വെന്തുടഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന രീതിയിലായിട്ട് കിട്ടണം നമുക്ക്. നമുക്ക് പൊടികൾ ആഡ് ചെയ്യുക. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾ എത്രയാണോ ട്യൂണ എടുക്കുന്നത് അതിനനുസരിച്ച് എല്ലാ ഇൻഗ്രീഡിയൻസും കൂട്ടിയെടുക്കുക. എരിവിന് ആവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എരിവ് എത്രത്തോളം വേണോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് മല്ലിപ്പൊടിയും കുറച്ച് ഇട്ട് കൊടുക്കണം. 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി നല്ലോണം മിക്സ് ചെയ്തിട്ട് ആ മസാലയുടെയൊക്കെ റോ ടേസ്റ്റ് മാറുന്ന വരെ നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കുട്ടികൾക്കൊക്കെ പെട്ടെന്നൊരു ബിരിയാണിയൊക്കെ വെച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫിഷൊക്കെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. ട്യൂണ വാങ്ങണില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ടിന്നിലുള്ളതാകുമ്പോൾ വലിയ ഹെൽത്തി ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും ചൂര മീനൊക്കെ വീട്ടിൽ കിട്ടുകയാണെങ്കിൽ ഉപ്പിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് മുള്ളൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ദശ മാത്രം എടുത്തിട്ട് ഇതുപോലെ മസാല ഉണ്ടാക്കിയിട്ടും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നല്ലോണം ഒന്ന് എണ്ണ തെറിഞ്ഞ് വരുന്ന വരെ വെയിറ്റ് ചെയ്യുക. 1/2 ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇടുന്നുണ്ട്. അതുപോലെ തന്നെ മല്ലിയിലയും പൊതിനയിലയും കുറച്ച്, അതൊന്നും കൂടുതൽ വേണ്ട, ഒരു പിടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതിയാവും. നിങ്ങൾ എത്രയാണോ ട്യൂണ എടുക്കുന്നത്, ഞാൻ ഇവിടെ 2 ഡബയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് 1 ഡബയിലും ഇതുപോലെ ചെയ്തെടുക്കാം. ഞാനൊരു 3 വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഞങ്ങളിവിടെ 3 ആളായതുകൊണ്ടാണ് കുറച്ചുണ്ടാക്കി കാണിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ആൾക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ട്യൂണ കൂട്ടിയെടുക്കുക. 2 ട്യൂണയുടെ ഡബ് ഉണ്ടെങ്കിൽ തന്നെ 5-6 ആൾക്ക് കഴിക്കാൻ മസാല ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ എടുക്കുക. അപ്പോൾ നമ്മളെ മസാല ഒന്നും കൂടി ഒന്നായിട്ട് വരുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. 1 ടീസ്പൂണ് ലെമൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പുളിരസം കിട്ടാൻ വേണ്ടിയിട്ടാണ്. കൂടുതലൊന്നും വേണ്ട, 1 ടീസ്പൂണ് മാത്രം മതി. ഇനി നമുക്കിതിലേക്ക് ഏകദേശം എണ്ണയൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ട്യൂണ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ട്യൂണയുടെ വെള്ളമൊക്കെ നമുക്ക് പുറത്തേക്ക് കളഞ്ഞിട്ട് വേണം
ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഇതുപോലത്തെ രണ്ട് ഡബ്ബയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണ്ടാന്നുണ്ടെങ്കിൽ ഈ ഒരു പാത്രം മാത്രം എടുത്താൽ മതിയാവും. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലകളൊക്കെ ഇതിലൊന്ന് ഡിഷിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ റൈസ് ഇതിൽ തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോഴാണ് റൈസിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ അരി ഇവിടെ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ കപ്പിന് 1.5 കപ്പ് റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം, റൈസും ഈ മസാലയും കൂടെ. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിർബന്ധമില്ല, നിങ്ങൾ സൺഫ്ലവർ ഓയിൽ വെച്ചാലും മതി. പക്ഷെ നെയ്യ് ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും റൈസിന്. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ 1.5 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 1 കപ്പിന് അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് നമ്മൾ എടുക്കേണ്ടത്. നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കുന്നത് പോലെ തന്നെയാണ് ഇതിൽ തന്നെയാണ് ഈ റൈസിൽ തന്നെയാണ് നമ്മൾ വെള്ളം വറ്റിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ വെള്ളം ഓൾറെഡി ആദ്യം തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും. തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഇത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. അടച്ച് വെച്ചിട്ട് വേണം വേവിക്കാൻ. തിളച്ച വെള്ളം തന്നെ യൂസ് ചെയ്യണം നിങ്ങൾ, കാരണം അരിയിട്ട് നമ്മൾ വറുത്തെടുത്തതാണ്. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ചാലാണ് നല്ലതുപോലെ നമ്മൾ റൈസിന് നല്ലൊരിത് കിട്ടുക. അപ്പോൾ അതുപോലെ ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് മൂടി വെച്ച് കൊടുക്കുക. തീ ഒന്ന് കുറച്ച് കൊടുക്കണം. എന്നിട്ട് ചെറിയ തീയിൽ വേണം ഇത് നമുക്ക് വേവിച്ചെടുക്കാൻ. അല്ലാഞ്ഞാൽ പെട്ടെന്ന് വെള്ളം വറ്റിയിട്ട് റൈസ് വെന്ത് കിട്ടൂല. അപ്പോൾ നമ്മൾ ചെറിയ തീയിലേക്ക് ആക്കിയിട്ട് നമുക്കൊരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. നമുക്ക് മൂടി ഒന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇടയ്ക്ക് ഇതുപോലെ മൂടി ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഏകദേശം റൈസ് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി നല്ലോണം വെന്ത് വരുന്ന വരെ നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ റൈസ് ഏകദേശം ആയിട്ടുണ്ട്. ഞാൻ പാത്രം ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു, കാരണം അതിൽ നിറച്ചുണ്ടായപ്പോൾ ഇളക്കാനൊന്നും പറ്റാത്തതുകൊണ്ട്. അപ്പോൾ ഇതാ നമ്മൾ റൈസ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കുഴഞ്ഞ പോലെ ഇരിക്കുന്നത് കുറച്ച് ചൂടാറിയതിന് ശേഷം നല്ലതുപോലെ വിട്ട് നോക്കും. നമ്മളിതിൽ തന്നെ ഇട്ട് വറ്റിച്ചെടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചൂട് കൊടുക്കാവുമ്പോൾ അങ്ങനെ ഇരിക്കുന്നത്. ഒന്ന് ചൂടാറിയാലും നല്ലതുപോലെ റൈസ് വിട്ട് വിട്ടിട്ട് അഴിക്കും ഇരിക്കുക. നല്ല പാകത്തിനുള്ള വേവാണ് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലത്തെ റൈസുകളൊക്കെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനൊരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം കാണിക്കാം. അപ്പോൾ ഇതാ നമ്മളെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. നമ്മളെ റൈസിലൊക്കെ നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ റൈസിലൊക്കെ മസാല പിടിക്കാൻ കുറച്ച് സമയമെടുക്കും. പക്ഷേ ഇത് നമ്മൾ അതിൽ തന്നെ വേവിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ റൈസ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടണും ഓൾ എന്ന ഓപ്ഷനും ക്ലിക്ക് ചെയ്താൽ മാത്രമേ എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായി ഞാൻ വരും. അസ്സലാമു അലൈക്കും.